നമസ്കാരം നൻപ മറ്റൊരു ഫുള്ളി ലോഡ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അമേരിക്കൻ മസിൽ സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള മസിൽക്കാരാണ്. ശരിക്കും നമ്മളിപ്പോൾ പറയില്ലേ, ചിലത് നമുക്ക് ആദ്യം കാണുമ്പം തന്നെ ഇതെനിക്ക് വേണം, നിങ്ങൾ എനിക്ക് ഇത് തരണം എന്നുള്ളൊരു ഫീലിംഗ് വരുന്നൊരു സംഭവമല്ലേ. അതുപോലെ എനിക്ക് മെയിനായിട്ട് ഫീലിംഗ് തോന്നിയിട്ടുള്ള അങ്ങനത്തെ രണ്ട് സാധനത്തിനകത്താണ്. ഒന്ന് iPhone 5 ബ്ലാക്ക് ആദ്യമായിട്ട് കണ്ടപ്പോൾ, പിന്നെ രണ്ടാമതായിട്ട് ഈ വണ്ടിയുടെ ബ്ലാക്ക് ആദ്യമായിട്ട് കണ്ടപ്പോൾ. അങ്ങനെ എന്നെ കണ്ടപ്പോൾ തന്നെ വീഴ്ത്തി കളഞ്ഞ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഈ ഡോഡ്ജ് ചലഞ്ചർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 1970 മുതൽ പ്രൊഡക്ഷനിലുള്ള ഒരു മോഡലാണ്. ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ബ്രേക്കായി. അത് കഴിഞ്ഞിട്ട് ഒരു പുതിയ ഫേസ് ലിഫ്റ്റോട് കൂടി പുതിയൊരു ജനറേഷൻ എന്ന രീതിയിൽ അടുത്ത കാറുകൾ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ 2008 മുതൽ നിലവിലുള്ള മോഡൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ 3rd generation എന്നാണ് പറയുക. ശരിക്കും നമ്മുടെ ക്രൈസ്ലർ അല്ലേ, അത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരമ്മ പറ്റ മക്കൾ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒന്ന് തന്നെയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ശരിക്കും ഫോർഡ് മസ്താങ് ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു കുടക്കീഴിൽ തന്നെ വരുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് നമ്മളിന്ന് കാണാൻ പോകുന്നത് SXT എന്ന് പറയുന്ന മോഡലാണ്. അതായത് നമ്മുടെ V6 ഒരു ടോപ്പ് മോഡൽ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലുള്ള ഒരു വണ്ടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കലിപ്പൻ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു പ്രൊഫൈൽ. ഇതിനകത്ത് ശരിക്കും രസമുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അകത്തുള്ള രണ്ട് ലൈറ്റില്ലേ, ഇത് രണ്ടും ഓറഞ്ച് കളറാണ്. ഇപ്പോൾ നമ്മളൊരു വണ്ടി ഓടിച്ചു പോകുമ്പോൾ സൈഡ് മിററിൽ കൂടെ കാണുമ്പോൾ ഈ ഒരു ഓറഞ്ച് മിറർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ദേ വില്ലൻ വരുന്നുണ്ട് എന്ന്. അപ്പോൾ അതൊരു പ്രത്യേക ഫീലിംഗ് കേട്ടോ, ഈ വണ്ടി അങ്ങനെ റോഡിൽ ആ ലൈറ്റൊക്കെ കത്തിച്ച് കാണുമ്പോൾ. പിന്നെ അതിനകത്ത് തന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ, ഈ ഫ്രണ്ടിലുള്ളൊരു സ്കൂപ്പ് ഉണ്ടല്ലേ, അതായത് ഫ്രണ്ടിലേക്ക് ഒരു ചരിവുണ്ട് ഇതിനകത്ത്. ഈ സംഭവം കുറച്ചിങ്ങനെ ഫ്രണ്ടിലേക്ക് ചരിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന ഒരു ഐബ്രോയുടെ ഉള്ളിൽ നിന്നും ഈ കലിപ്പായിട്ടുള്ള രണ്ട് കണ്ണുകൾ ഇങ്ങനെ കത്തി കാണുമ്പോണ്ടല്ലോ, അതൊരു വല്ലാത്ത സംഭവം മോനെ. ഈ ഫ്രണ്ടിൽ നിന്നുള്ളൊരു മാസ്കുലിനിറ്റിക്ക് ഒരു എന്താ പറയുക, ഒരു വലിയ പങ്ക് വഹിക്കുന്ന ആ ഒരു സംഭവം തന്നെയാണ്. ഇനി വണ്ടിയുടെ സൈഡ് പ്രൊഫൈലിലേക്ക് വരാണെങ്കിൽ ചലഞ്ചറിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ഈ മസിൽ ലൈൻ്റെ കാര്യമാണ്. ഇത് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇത്രയും എന്താ പറയുക, ഇത്രയും നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ണി പിടിക്കുന്ന ഒരു മസിൽ ലൈൻ വേറെ ഒരു മസിൽക്കാരനും ഇല്ല. ഈവൻ ഈ ചലഞ്ചറിൻ്റെ പഴയ സീരീസുകളിലും ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മസിൽ ലൈൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്തെ ഈ അലോയ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് പരിചയം തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെ അല്ല, നമ്മുടെ ക്രൈസ്ലർ 300-നകത്ത് നമ്മൾ കഴിഞ്ഞ തവണ കണ്ട ഏകദേശം അതുപോലത്തെ ഒരു അലോയാണ്. ചെറിയ വ്യത്യാസമുണ്ട്, കളറിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷേ എന്നാലും ഓൾമോസ്റ്റ് സെയിം തന്നെയാണെന്ന് പറയാം. പിന്നെ ഇവിടേക്ക് വരാണെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഡോറിൻ്റെ വീതിയാണ്. ഇത് ആക്ച്വലി 4 seat വണ്ടിയാണ്, എന്നാലും രണ്ടുപേർക്ക് തന്നെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഫ്രണ്ടിൽ വരുന്ന ഒരൊറ്റ സിംഗിൾ ഡോറ് എന്തൊരു വലിപ്പമാണ് നോക്കി. ഇത് ഞാൻ വേറൊരു നമ്മുടെ വണ്ടികൾ പൊളിഞ്ഞിടക്കുന്ന ഒരു സ്ഥലത്തുള്ള വീഡിയോയ്ക്ക് അത് ഇതേപോലെ ചലഞ്ചറിൻ്റെ ഡോറ് പൊളിഞ്ഞിടന്ന് ഞാൻ കാണിച്ചു തന്നായിരുന്നു. അകത്തുനിന്ന് നല്ല വീതിയുണ്ട്, നല്ല വീതി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇത് നോക്കി, ഇത്രയും വീതി നിങ്ങൾ വേറൊരു വണ്ടിയിലും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇവിടേക്ക് വരുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇവിടെയാണ് നമ്മുടെ ഫ്യൂൽ ഫില്ലർ ക്യാപ്പ് വരുന്നത്. പൊതുവേ നമ്മുടെ വണ്ടികളിനകത്ത് എങ്ങനെയാണ്, അതായത് ഫ്യൂൽ ഫില്ലർ ക്യാപ്പ് അകത്തുണ്ടാവും, പുറത്തുകൂടെ ഈ ബോഡിക്ക് ഫ്ലഷ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇതിനകത്ത് ഇത് ഭയങ്കര പ്രോമിനൻ്റ് ആയിട്ടുള്ള കുറച്ചുകൂടെ എന്താ പറയുക, ആക്ച്വലി ഒരു മസിൽ ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇതിനകത്ത് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഡോഡ്ജിൻ്റെ ഐക്കോണിക് ആയിട്ടുള്ള ബാക്ക് ഡിസൈനാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. ഇപ്പോൾ അത് സംഭവം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഡോഡ്ജ് എന്ന് പറഞ്ഞ എഴുത്ത്, പിന്നെ സൈഡ് രണ്ട് സൈഡിലും ചുവന്ന കളറിൽ വട്ടത്തിൽ കത്തുന്ന ലൈറ്റ്, അതിനകത്ത് ഒരു വര പോലെയുള്ള ലൈറ്റ്. ഇത് എന്താ പറയുക, ഇത് ഓടുമ്പോൾ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ, ബ്രേക്കൊക്കെ ചവിട്ടുമ്പോൾ കാണാനൊക്കെ എന്തൊരു വേറെ രസമാണെന്നറിയോ. സംഭവം കിടിലാണ്, ഒന്നും പറയാനില്ല, പക്ക ഐക്കോണിക് ആയിട്ടുള്ള സ്റ്റൈലാണ്. അതേപോലെ താഴത്ത് രണ്ട് എക്സോസ്റ്റ് വരുന്നുണ്ട്, അതേപോലെ ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്കൊരു സ്പോയിലറാണെന്ന് പറയാം, ഒരു സ്പോയിലർ തന്നെയാണത്. ഓക്കെ, പിന്നെ ഇവിടെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഫ്യൂൽ ഫില്ലർ ക്യാപ്പ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ SXT മോഡലിൽ മാത്രമാണ് ഈ 20-inch ടയർ വരുന്നതെന്ന് പറഞ്ഞു, ബാക്കിയുള്ളതിനെ കുറച്ചുകൂടെ ചെറുതാണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെ എന്തായാലും കൊള്ളാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ സൈഡിൽ നിന്നുള്ള വ്യൂ. ഇനി നമുക്ക് പയ്യെ അകത്തേക്ക് കയറിയാലോ. ഈ ഡോറിൻ്റെ വലിപ്പ വ്യത്യാസം മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെ തുറന്ന് വെച്ച് നോക്കിയാൽ മതി. എന്തൊരു വീതിയാണ് നോക്കി, ഇങ്ങനെ സൈഡിലേക്ക് ഇരിക്കുന്ന കാണാൻ. അത് കഴിഞ്ഞ് ഇത് നോക്കി, ഇതിനകത്ത് ലെതർ സീറ്റുകളാണ് ഈ മോഡലിൽ അകത്ത് വരുന്നത്. ഇവിടെ നമ്മുടെ മാറ്റിനകത്ത് SRT എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് ആക്ച്വലി SRT അല്ല. പിന്നെ അതേപോലെ ഇവിടെ ചലഞ്ചർ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ആൽപൈൻ്റെ സൗണ്ട് സിസ്റ്റമാണ് ഇതിനകത്തൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഡോറിനകത്ത് നോക്കുകയാണെങ്കിൽ നോർമൽ സംഭവങ്ങൾ തന്നെയാണ്, ലോക്ക് ചെയ്യാൻ അൺലോക്ക് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്, പിന്നെ പവർ വിൻഡോയുടെ കൺട്രോൾസും നമ്മുടെ സൈഡ് മിററിൻ്റെ കൺട്രോൾസും ഉണ്ട്. അത്രയൊക്കെ തന്നെയാണ് ഡോറിനകത്തുള്ളത്. ഇനി നമുക്ക് എന്തായാലും അകത്തേക്ക് കയറി ഇരിക്കാം. നമ്മുടെ
ഡോട്ട് ചലഞ്ചറിന്റെ ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ കാണുന്നത്. ഇവിടെ ഫ്രണ്ടിൽ നമ്മുടെ ഹോണും എയർ ബാഗും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ക്രൂയിസ് കൺട്രോളിന്റെ സെറ്റിംഗ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. അതേപോലെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ മെനു ടോഗ്ലിംഗിന് വേണ്ടിയുള്ള സ്വിച്ചുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഫോണിന്റെ കൺട്രോൾസ് ഉണ്ട്, പിന്നെ വോയിസ് കമാൻഡിന്റെ കൺട്രോൾസ് ഉണ്ട്. പിന്നെ ഇതിന്റെ പുറകിലൊരു സംഭവമുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഓക്കെ, അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സിസ്റ്റം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്വിച്ചുകളാണ് അവിടെ ഉള്ളത്. വോളിയൂം കുറയ്ക്കാനും കൂട്ടാനും പിന്നെ FM സ്റ്റേഷൻ മാറ്റാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിന്റെ ബാക്കിലാണ് വരുന്നത്. പിന്നെ ഇവിടെ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഈ കാണുന്നത് ഡിക്കി തുറക്കാനുള്ള സ്വിച്ചാണ്. അതേപോലെ ഈ കാണുന്നത് നമ്മുടെ ആംബിയൻറ്റ് ലൈറ്റിങ്ങിൻ്റെ ഒരു പവർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഈ കാണുന്നത് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനകത്ത് അതിൻ്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവമാണ്. ഇപ്പോഴത്തെ കാണുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസാണ് ഇവിടെ വരുന്നത്. പിന്നെ താഴേക്ക് വരാണെങ്കിൽ ഇവിടെ നമ്മുടെ ഹുഡ് തുറക്കാൻ വേണ്ടിയുള്ള സ്വിച്ച് ഉണ്ട്. അതേപോലെ ഇവിടെ താഴത്ത് ഈ കാണുന്നതാണ് നമ്മുടെ പാർക്കിംഗ് ബ്രേക്ക്. ഇതിന് ഹാൻഡ് ബ്രേക്ക് അല്ല, ഫുഡ് ബ്രേക്കാണ് വരുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് തന്നെ ബ്രേക്കും ആക്സിലേറ്ററും ഇവിടെ താഴത്ത് വരുന്നുണ്ട്. ഇപ്പോഴത്തേക്ക് ഇനി വരുവാണെങ്കിൽ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ നമ്മുടെ ഡോഡ്ജിൻ്റെ കീ ഇരിപ്പുണ്ട്. കീ ആക്ച്വലി ഒരു സൈഡിൽ ഡോഡ്ജ് എന്ന് മാത്രം എഴുതിയിട്ട് ഒരു എന്താ പറയുക, ഒരു റെഡിഷ് കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ പുറയിലേക്ക് വരാണെങ്കിൽ അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനുള്ള ബട്ടൺസും നമ്മുടെ ഡിക്കി തുറക്കാനുള്ള സ്വിച്ചും പിന്നെ അതേപോലെ പാനിക് ബട്ടൺ. നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ള പോലെ എന്താ പറയുക, ഒരു എമർജൻസിയിൽ സൗണ്ട് ഉണ്ടാക്കാനും ഹസാർഡ് ലൈറ്റ് കത്തിക്കാനുള്ളൊരു സംഭവമാണ്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ എന്താ പറയുക, ഗിയർ ഷിഫ്റ്റ് ലിവർ വരിക. ഒരു പ്രത്യേക ഭംഗിയല്ല, നമ്മുടെ പഴയ ഊന്ന് വഴിയുടെ ഒക്കെ പിടി വരുന്ന പോലെ ഒരു സംഭവം പോലെ തോന്നുന്നില്ലേ. അപ്പോൾ എന്തായാലും ഇത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് പാറ്റേൺ ആണ് ഇതിനകത്ത് വരുന്നത്. കുറച്ചുകൂടെ മുമ്പോട്ട് കയറി നോക്കുകയാണെങ്കിൽ ഇവിടെ വോളിയം അഡ്ജസ്റ്റ്മെൻറ്റ് പിന്നെ നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഇവിടെ വരുന്നത്. ഇത് നമ്മുടെ സ്പോർട്സ് മൂഡ് സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ് ഈ സ്വിച്ച്. പിന്നെ അതേപോലെ ഹസാർഡ് ലൈറ്റ്. ഇവിടെ ഇത് എന്താ പറയുക, മെനുവിൽ ബാക്ക് പോകാനുള്ള സ്വിച്ചാണ് ഇവിടെ. പിന്നെ പാർക്കിംഗ് സെൻസറുകൾ ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ച് ഉണ്ട്. ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്. ACയുടെ കൺട്രോൾസ് താഴ്ത്ത് വരുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് അവിടെ വരുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു സ്റ്റൈലിംഗ് ഉണ്ട്, ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. എന്താ പറയുക, ഒരു മെറ്റാലിക് ഫിനിഷിൽ അതിനകത്തൂടെ ഒരു എന്താ പറയുക, ഒരു ഗ്രില്ലിൻ്റെ ഡിസൈനെ കൊടുത്തിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. പിന്നെ ഇവിടെ ഒരു അടിപൊളി ഡിജിറ്റൽ സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ അതേപോലെ താഴത്ത് നമ്മുടെ ഇഗ്നിഷൻ സ്വിച്ച് വരുന്നുണ്ട്. ഇനി മുകളിലേക്ക് പോകുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. അതേപോലെ താഴത്ത് രണ്ട് ലൈറ്റും അതിൻ്റെ സ്വിച്ചുകളും വരുന്നുണ്ട്. നമ്മുടെ റിയർ വ്യൂ മിററിൻ്റെ താഴെ ഇവിടെ ഒരു സംഭവമുണ്ട്, ഈ 911 എഴുതിയിട്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ എന്തെങ്കിലും ഒരു അപകട പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞെക്കി കഴിഞ്ഞാൽ പോലീസോ ആംബുലൻസോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർ ഓടി വരും. അതാണ് അതിൻ്റെ സെറ്റപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വണ്ടി 4-സീറ്റർ ആണ്. ബാക്കിൽ ഇങ്ങനെ രണ്ട് സീറ്റ് ഉണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വലിയ ഉപകാരമൊന്നുമില്ല, രണ്ടുപേർക്ക് തന്നെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ ഹുഡ് ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ ഹുഡിനകത്ത് വരുന്നത് 3.6 ലിറ്റർ V6 എഞ്ചിൻ ആണ് ഇതിനകത്ത് വരുന്നത്. നല്ല വൃത്തിയായിട്ട് പൊതിഞ്ഞ അകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഒന്നും ബാക്കിയുള്ളവർ കാണാൻ പാടില്ല എന്നുള്ള സെറ്റപ്പിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് ആക്ച്വലി 305 BHP വരെയാണ് ഇത് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്താ പറയുക, ശരിക്കും ഒരു ബീസ്റ്റ് തന്നെയാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഡിക്കി കൂടൊന്ന് കണ്ടിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ടിട്ട് നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് ഒന്ന് കണ്ടുപോകാം. ഡിക്കി തുറക്കാനായിട്ട് നമ്മൾ അകത്തുള്ള ലിവർ വലിച്ചെങ്കിലും പക്ഷേ ഇത് എന്താ പറയുക, ഇത്തിരി നല്ല ആരോഗ്യം പ്രയോഗിച്ച് വേണം ഇത് പൊക്കിയെടുക്കാൻ. കാരണം നല്ല വെയിറ്റ് ഉണ്ട്. മസിൽക്കാറല്ലേ, മസിലുള്ളവർ മാത്രം ഉപയോഗിച്ചാൽ മതി എന്നുള്ളൊരു നയത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. പിന്നെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ബൂട്ട് സ്പേസ്. കുഴപ്പമില്ലാന്ന് പറയാൻ പറ്റുള്ളൂ, ഒരുപാട് വലിയ ബൂട്ട് സ്പേസ് ഒന്നുമല്ല. പക്ഷേ ഇങ്ങനെ ഒരു വണ്ടിക്കകത്ത് നമ്മളിപ്പോൾ ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ബൂട്ട് സ്പേസോ അങ്ങനത്തെ കാര്യങ്ങളും നോക്കിയിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് റോ സീറ്റിങ്ങിലെ സ്ഥലമോ അല്ലെങ്കിൽ മൈലേജോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല നമ്മൾ എന്തായാലും ഈ വണ്ടി എടുക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ സംഭവമുള്ള സംഭവമൊന്നുമല്ല, പക്ഷേ എന്നാലും ആവശ്യത്തിനുള്ള സ്ഥലം അതിനകത്തുണ്ട്. കഴിഞ്ഞ നമ്മുടെ ക്രൈസ്ലർ വീഡിയോയ്ക്ക് അത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇത്രയൊക്കെ പറഞ്ഞിട്ട് വണ്ടിയുടെ മൈലേജിനെ പറ്റി പറഞ്ഞില്ലാന്ന്. അമേരിക്കൻ മസിൽ സീരീസിൽ ഞാൻ മൈലേജ് പറയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഐഡിയയ്ക്ക് വേണ്ടി ഒരു 5 മുതൽ 10 വരെ കിലോമീറ്റർ എന്ന് നിങ്ങളങ്ങ് മനസ്സിൽ വിചാരിച്ചോ. പക്ഷേ എന്തായാലും മൈലേജ് ചോദിച്ച് ഈ വണ്ടികളെ എന്താ പറയുക, വണ്ടികളെ കുറച്ച് കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈറ്റുകൾ ഓണായപ്പോഴത്തേനും ഇതിൻ്റെ ഭംഗി ഒന്ന് മാറി തുടങ്ങി. ഇനി ബ്രേക്ക് ചവിട്ടുമ്പോൾ ഒന്ന് കണ്ടോട്ടെ ഇതിനകത്ത് മാറുന്ന എങ്ങനെയാണ്. ബ്രോ ഒന്ന് കാലുകൊടുത്തേ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അടിപൊളി. ഇപ്പം ഇതിനകത്ത് ഈ ലൈറ്റുകൾ വരുമ്പോഴുള്ള ഭംഗി നിങ്ങൾക്ക് മനസ്സിലായില്ല. അത് മതി പറോ, മതി പറോ, അപ്പം മതി മതി മതി. ഓക്കെ, ഇതിപ്പോൾ V6 എഞ്ചിനകത്ത് കുറച്ചുകൂടെ മഫിൾഡ് ആയിട്ടുള്ള സൗണ്ട് ആട്ടോ വരുന്നത്. ശരിക്കും ആ റംബ്ലിംഗ് പോലത്തെ സൗണ്ട് അല്ല, ഇത് കുറച്ചുകൂടെ മഫിൾഡ് ആയിട്ടുള്ള സൗണ്ടാണ്. ഇതിൻ്റെ ശരിക്കും രസം വരുന്നത് എപ്പോഴാണ് അറിയോ, നമ്മളിപ്പോൾ പെഡൽ ഷിഫ്റ്റ് അല്ലെങ്കിൽ മാനുവലിലിട്ട് ഓടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഗിയർ മാറ്റുമ്പോൾ വരുന്ന ആ ഒരു ബാക്ക് ഫയറിൽ, ഹൈ RPM വരുന്ന ബാക്ക് ഫയറിലാണ് ശരിക്കും ഈ സൗണ്ടിൻ്റെ രസം വരുന്നത്. നമുക്ക് ഓടിക്കുമ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഓഫ് ചെയ്തോ ബ്രോ. അപ്പോൾ എന്തായാലും ബാക്കിൽ നിന്നുള്ള ലുക്കിൻ്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞില്ല, അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായണ്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇപ്പൊ നമ്മൾ ഈ വണ്ടി സ്പോർട്ട് മോഡിലേക്ക് ഇട്ടേക്കാണ്, അതുകൊണ്ടാണ് താഴത്തെ ഒരു പച്ച കളർ ഫ്ലാഗ് നിങ്ങൾ കൺസോളിൽ കാണുന്നത്. ഇപ്പൊ എന്തായാലും ഞാനൊന്ന് ചവിട്ടി നോക്കട്ടെ. സ്പീഡ് കേറിയ കേറില് നിങ്ങൾ എന്തായാലും കണ്ടല്ലോ അല്ലേ. ഒരു രക്ഷയില്ല, എനിക്ക് ഈ വണ്ടിക്കാതിരിക്കുമ്പോഴേ മറ്റേ ക്രിസ്ലർ ഓടിച്ചതിനേക്കാളും കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ സേഫ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു സംഭവം തോന്നുന്നു. അവിടെ വന്നിട്ട് ഒരുത്തം കാണിക്കണ ഒരുത്തം വഴിയിൽ ഇങ്ങനെ നിർത്തി വെച്ച് എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയാത്ത ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് ഒരു പാർട്ടി. എന്തായാലും കൊള്ളാം, നമ്മളെ പറ്റിയ ടൈം നമുക്ക് അവരുടെ കൂടെ. ഇതേ സ്പോട്ടിലിട്ട് കഴിഞ്ഞപ്പോൾ കാല് ചെറുതായിട്ടൊന്ന് കൊടുക്കുമ്പോൾ വണ്ടി കടന്ന് ചാടുവാണ്. നമുക്ക് തിരിച്ച് ഒന്ന് പോയി നോക്കാം. ഈ ഒരു സ്ട്രെച്ച് മാത്രമേ നമുക്ക് ഓപ്പൺ ആയി കിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ കുറച്ച് ട്രാഫിക് ബ്ലോക്കാണ്. എന്തായാലും കൊള്ളാം. സ്പോട്ടിൽ ഞാൻ ഒരു ചാട്ടം പറഞ്ഞു, ആ ചാട്ടം ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, പിന്നെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഈ സ്ട്രെയിറ്റ് റോഡ് എത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങളെ ഇത്തവണ ഞാൻ റോഡ് കാണിച്ചു തരാം. ഫ്രണ്ടിൽ പിന്നെയും കടന്നൊരുത്തം കഥകളി കളിക്കുന്നു. അവൻ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് പറഞ്ഞൊരു ഐഡിയ ഇല്ലാതെ അവൻ കഥകളി കളിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, പക്ഷെ വണ്ടി ചവിട്ടിയാൽ കിട്ടുന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം, കാരണം ഇവിടെ കിടന്ന് ഇങ്ങനെ കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇന്നത്തേക്ക് പരിപാടി അവസാനിപ്പിക്കാം. വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു ഫീൽ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്രൈസ്ലറിനേക്കാളും കുറച്ചുകൂടെ സ്ട്രോങ് ആണ് വണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ പറയുക, നമ്മൾ വണ്ടി സ്പീഡിൽ പോകുമ്പോഴായാലും തിരിക്കുമ്പോഴായാലും നമുക്ക് കുറച്ചുകൂടെ ഒരു കൺട്രോൾ കിട്ടുന്ന പോലെ ഒരു ഫീലിംഗ് ഇതിനകത്ത് തോന്നുന്നുണ്ട്. ആക്ച്വലി ചാർജർ ഞാൻ ഓടിച്ചു, ചാർജറിനകത്ത് ഏകദേശം ഇതേപോലെ ഒരു സെയിം ഫീലിംഗ് ആണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഒരു പക്ക സ്പോർട്സ് മസിൽ വെഹിക്കിളാണ്. എന്തായാലും ഒരു രക്ഷയില്ല, ഒന്നും പറയണ്ട, അടിപൊളി സാധനം. സ്പോർട്സ് മോഡിലേക്ക് ഇട്ട് കഴിയുമ്പോഴല്ലോ, V6 ആണെങ്കിലും ഞാൻ V8 എക്സ്പീരിയൻസ് ചെയ്തുള്ള അതേ ചാട്ടം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മുടെ അബുദാബിയിൽ വിൻ്റർ തുടങ്ങിയ ശേഷം പെട്ടെന്ന് ഇങ്ങനെ ലൈറ്റ് പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസിൽ സീരീസിൽ വേറൊരു വീഡിയോ ഞാൻ പിന്നീട് വരാം. അതേപോലെ നമ്മൾ കടം പറഞ്ഞേക്കുന്ന കുറേ വീഡിയോസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ എന്തായാലും കുറച്ച് പ്രീപോൺ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു ഫുള്ളിയുടെ ബ്ലോഗുമായി ഞാൻ പിന്നെ വരാം. ഗുഡ് ബൈ. കുറച്ചൊരു സ്ട്രെയിറ്റ് ആണ് മുന്നിൽ കാണുന്നത്, നമുക്കൊന്ന് ചവിട്ടി നോക്കിയാലോ. അയ്യോ ഹമ്പേ.